Assalamualaikum, it's me Ruxana Big. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് എനിക്ക് കിട്ടിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ബോക്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ആക്ച്വലി ആ ബോക്സ് ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ പക്ഷേ അതിന് ശേഷം വിചാരിക്കണത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ല എന്തൊക്കെയാണ് എൻ്റെ ഗിഫ്റ്റ് ബോക്സിലുള്ളതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണേ. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ആക്കുകയാണെങ്കിൽ ഫർദർ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ബോക്സ് ഇതാണ് കേട്ടോ. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ ബോക്സിലാണ് ഇതിൻ്റെ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിയത്. ആക്ച്വലി ഞാൻ പൊട്ടിച്ചെന്ന് പറഞ്ഞില്ല, അതിലൂടെ പൊട്ടിക്കണ ഇതൊക്കെയുണ്ട്, പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ബോക്സിൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണാൻ പോലെ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കുക. പൊട്ടിച്ച സംഭവം. അപ്പം ഞാൻ എടുത്ത സംഭവങ്ങളൊക്കെ അതുപോലെ തന്നെ ഇതിൻ്റേതായ കവറുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ബോക്സിലുള്ള സംഭവങ്ങളൊക്കെ എടുത്തു. അത് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്നൊരു ഐഡിയ വന്നത്. അപ്പോൾ അത് ഞാൻ വീണ്ടും ബോക്സിലാക്കിയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ ഞാൻ അതേ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പറ്റുന്നില്ലേ? അയ്യോ വേണ്ട ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഓക്കെ ഇതിലെന്തൊക്കെയാണ് നമുക്ക് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു പെർഫ്യൂമാണ് കേട്ടോ. ലെക്സിറ്റേറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ UD പെർഫ്യൂം. ഇത് നല്ല അടിപൊളി സ്മെല്ലാണ്. ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി കവറിങ് ഒക്കെയാണ് കേട്ടോ ഇതിനുള്ളത്. നല്ല അടിപൊളി സ്മെല്ലാണ് ഇതിന്. അതാണ് ഞാൻ പറയേണ്ടത്. നമുക്ക് ഇതുപോലത്തെ ഒരു നിങ്ങൾക്ക് നല്ല രസമല്ലേ കാണാൻ. ഇതാണ് ലെക്സിറ്റേറ്റിൻ്റെ പെർഫ്യൂമാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഇത്. നല്ല സ്മെല്ലുണ്ട്, നല്ല ലോങ് ലാസ്റ്റ് ഒക്കെ ചെയ്യേണ്ടത്. എനിക്ക് നല്ല ഇഷ്ടമായത്. ഇത് എന്താ വുമൺസിനൊക്കെ അതായത് മൈൽഡ് സ്മെല്ലാണ്ട് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. ഞാൻ ഇതിന് മുന്നേ എൻ്റെ സ്പ്രേ മറ്റേ പെർഫ്യൂം കളക്ഷൻസിൽ ഞാൻ ഇത് കാണിച്ചിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു പെർഫ്യൂമാണ് ഇത്. അപ്പം ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് വൺ. രണ്ടാമത്തെ ഞാൻ കാണിക്കാം. രണ്ടാമത്തെ ഹെഡ്സെറ്റ്. ഇതൊരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ്. ഇത് ബീറ്റ്സ് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ ഒരു ബ്രാൻഡിൻ്റെ ഹെഡ്സെറ്റാണ്. അപ്പം ഇത് ഞാൻ പൊട്ടിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇത് വേറെ വിറ്റെന്താണെന്ന് വെച്ചാൽ എനിക്കിത് ആദ്യം എടുത്ത സമയത്ത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. സത്യം പറയാമല്ലോ. എന്താ പറയുക, ഈ പട്ടിക്ക് മുഴുവൻ എന്തെങ്കിലും കിട്ടിയൊരു പരുവെന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിരുന്നു എനിക്ക്. അപ്പം ഇങ്ങനെ നമുക്ക് ഇതുപോലെയാണ്. അപ്പം ഞാൻ ഫസ്റ്റ് എടുത്തപ്പം ഇതേ രീതിയിലൊക്കെയാണ് കിട്ടിയത്. അപ്പം ഇങ്ങനെ ഒടിഞ്ഞൊക്കെ കിടക്കും. ഞാൻ പേടിച്ച് എന്താ സംഭവം എനിക്ക് അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണേ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് യൂട്യൂബ് വീഡിയോസ് പിന്നെ മാനുവലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്താ സെറ്റപ്പ് എങ്ങനെയാണ് മനസ്സിലായി. അതുപോലെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കണേ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഇവിടെ ആയിട്ടൊരു പവർ ബട്ടൺ ഉണ്ട്. ഓക്കെ, ഇവിടെ ആയിട്ടൊരു പവർ ബട്ടൺ പോലെ ഒരു ഇതൊക്കെ കാണുന്നുണ്ടോ? ഓക്കെ, അപ്പം അത് ഇതാക്കിയിട്ട് നമ്മുടെ ഫോണോട് പെയർ ചെയ്യുവാണെങ്കിൽ ബ്ലൂടൂത്ത് ആണെങ്കിൽ പെയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു അടിപൊളി ഹെഡ്സെറ്റാണ്. നമുക്ക് ഫിലിമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. ഇത് വെച്ചിട്ട് കാണുവാണെങ്കിൽ നമുക്കൊരു നല്ലൊരു എഫക്റ്റ് ഉണ്ടാകും ഏത് ഫിലിം കണ്ടാലും. അപ്പം ഇതാണ് എൻ്റെ രണ്ടാമത്തെ സംഭവം. നല്ല രസമാണ് കേട്ടോ. എനിക്കിഷ്ടം. എനിക്ക് ഇങ്ങനത്തെ ഹെഡ്സെറ്റ് ഇല്ലായിരുന്നു. അപ്പം അതാണ് ബീറ്റ്സിൻ്റെ ഒരു ഹെഡ്സെറ്റാണ് രണ്ടാമത്തെ ഐറ്റം. ഇത് ഓക്കെ. അടുത്തത് ഒരു ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചാണ് കേട്ടോ. മനസ്സിലാവേ, ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ സൈസ് കൂടുതൽ നോക്കും. ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ച് കാണിക്കില്ല. ഇതൊരു മെറ്റലാട്ടോ. ഇതിൻ്റെ സ്ട്രാപ്പ് മെറ്റൽ ടൈപ്പാണ്. ഒരു ബ്ലാക്ക് മെറ്റൽ. ഇതെൻ്റെ കൈക്ക് ലൂസാണ്. അപ്പം അതൊന്ന് പകുതി കട്ട് ചെയ്ത് കളഞ്ഞാലാണ് എനിക്ക് ഫിറ്റ് ആവുള്ളൂ. ഉണ്ടോ? ഇതിങ്ങനെയാണ് എനിക്ക് ഇടാൻ പറ്റും. നല്ല ലൂസാണ് എനിക്ക് കേട്ടോ. നല്ല ലൂസാണ്. അപ്പം എനിക്ക് ഇതൊന്നും നെറ്റിന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമാണ് എനിക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചേക്കണം. അപ്പം മൂന്നാമത്തെ സംഭവം ഇതാണ് ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ച്. ഇതിങ്ങനെയൊക്കെ സെറ്റപ്പാണ് കേട്ടോ. ഞാൻ വച്ചതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ കൊടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പം കട്ട് ചെയ്യാൻ കൊടുക്കണം. ഇതുപോലത്തെ ഒരു ഇതിലാണ് കിട്ടിയത് കണ്ടോ. ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു വാച്ചാണ് കിട്ടിയത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വഴിക്ക് തന്നെ നോക്കാം. നെക്സ്റ്റ് ഒരു ഹിജാബാണ്.
നല്ലൊരു ഹിജാബ്, നല്ലൊരു കോട്ടണാ തോന്നുന്നു. എനിക്ക് അതിൻ്റെ മെറ്റീരിയൽ കറക്റ്റ് ഇട്ടില്ല. പക്ഷേ ഈ ഒരു ഹിജാബ് നല്ല രസമാണ്. കാരണം നമ്മളിപ്പോൾ മഫ്തയൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, എനിക്കൊക്കെ എന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല കൂർമ്പന വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കൂർമ്പന കിട്ടണമെങ്കിൽ എല്ലാ തരത്തിലുള്ള മഫ്തയ്ക്കും പറ്റില്ല, ഐ മീൻ ഹിജാബ്സിനും പറ്റില്ല. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല കൂർമ്പനയൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് നിൽക്കും. ഇത് ആക്ച്വലി എൻ്റെ പെരുന്നാളിന്, അതായത് വലിയ പെരുന്നാളില്ല, അതിന് ഞാൻ ഈ ഒരു ഹിജാബായിട്ട് ഉപയോഗിച്ചത്. നല്ല രസമായിരുന്നു. കുറേ പേര് പറഞ്ഞു നല്ലതായിരുന്നു എന്ന്. കാരണം ഇങ്ങനെ നിൽക്കണോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഇങ്ങനെ പോം എന്നല്ല പറയുക, അതൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. നല്ല രസമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഇത് ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ഹിജാബ് കേട്ടോ, അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉള്ള ഹിജാബാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഫൈനലൈറ്റാണ് കേട്ടോ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ലേ പൊട്ടിച്ച ഐറ്റമാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു നേവി ബ്ലൂ കളറ് അബായിയാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇത് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അബായയാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ നല്ല ഫ്ലെയറൊക്കെ ഉള്ളത്, നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വിരിഞ്ഞ് നിൽക്കണം അബായ. ഇത് ഷേപ്പൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പെരുന്നാളിന് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇത് അബായ പോലെ ഇപ്പോൾ എനിക്ക് ലൂസായി കിടക്കണം അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് എൻ്റെ പഴയൊരു ബെൽറ്റ് വെച്ചിട്ട് പെയർ ചെയ്തു. അപ്പോൾ കാണുമ്പോൾ ഒരു ഉടുപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് ഞാൻ അതിൻ്റെ ഫോട്ടോ ഇടാം കേട്ടോ. അപ്പം ഇത്തരത്തിലൊരു അബായയാണ് എനിക്ക് ലാസ്റ്റ് കിട്ടിയത്. നല്ല രസമാണ്, നേവി ബ്ലൂ കളർ പ്ലസ് ഈ ഒരു ഷോള് കൂടെ വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് കണ്ടോ, നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ പെരുന്നാൾ കോടി പ്ലസ് എൻ്റെ പിറന്നാൾ കോടി എന്ന് പറയുകയാണെങ്കിൽ. രണ്ടിൻ്റെ പെരുന്നാളും പിറന്നാളൊക്കെ ഒരേ ദിവസമായിരുന്നു. അപ്പം രണ്ടിനും ഞാൻ ഇതാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ നിങ്ങൾക്ക് മീൻസ് അൺബോക്സിങ് വീഡിയോ കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി പൊട്ടിച്ചതൊക്കെയാണ് ഉണ്ടാവും അന്ന്. അപ്പോൾ ഞാൻ പെരുന്നാളിന് ഇതൊക്കെ ഇട്ടിട്ടാണ് എന്താ പറയുക പെരുന്നാൾ ആഘോഷിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്സ് പറയുക. ഓക്കെ, കണ്ടില്ലേ നിങ്ങളെല്ലാവരും? അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ പിറന്നാൾ കോടിയും അതുപോലെ പെരുന്നാൾ കോടിയൊക്കെ കണ്ടില്ലേ. കൂടാതെ എനിക്ക് പിറന്നാളിൽ കിട്ടിയ ഗിഫ്റ്റൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണുള്ളത്. അപ്പം എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. പിന്നെയാണ് എനിക്കൊരു ഐഡിയ ഉദിച്ചത് ഇത് നിങ്ങൾക്ക് കാണിക്കാമല്ലോ എന്ന്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. കൂടാതെ ഞാൻ പെരുന്നാളിന് ഏത് രീതിയിലാണ് പെയർ ചെയ്ത് ബെൽറ്റ് വെച്ച് പെയർ ചെയ്ത ഫോട്ടോയും അതുപോലെ ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ അബായ മാത്രമുള്ള ഫോട്ടോയൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്തരത്തിലൊരു ബെൽറ്റ് വെച്ചാണ് ഞാൻ ഇതിന് ഇട്ട ഡ്രസ്സ്. ശരിക്കുമുള്ള കോലം ഇങ്ങനെയാണ്, ഐ മീൻ ബെൽറ്റ് എന്നുള്ളത് ഒരു പർദ്ദ പോലെ തന്നെയാണ്. പക്ഷേ ഇതിനെ ബെൽറ്റ് വെച്ചപ്പോൾ വേറൊരു ലുക്കായി, ഒരു ഉടുപ്പിൻ്റെ ടൈപ്പ് പോലെ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെ അടുത്തൊരു റോഡാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വണ്ടിയുടെ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യുക, അതൊക്കെ എന്തെങ്കിലും ക്ഷമിക്കുക. കാരണം എനിക്ക് മൈക്കില്ല. അപ്പം സൗണ്ടിലൊക്കെ എന്താണ് വോയിസ് കുറവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. എല്ലാം നമുക്ക് ഇൻഷാല്ലാ എല്ലാം റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.